എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കാം. അതും നമുക്ക് കൂടുതൽ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഡിഷാണ്. ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന അത്ര പോലും ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ വയറ് നിറയും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാം കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു 3 ടേബിൾ സ്പൂണോളം ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ വരെ ആവാം. ആ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഞാൻ കണ്ടില്ലേ 2 മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു വലിയ സവാളയാണെങ്കിൽ ഒന്നെടുത്താൽ മതിയാവും. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരിത്തിരി നേരം ഒന്ന് കുക്കാവട്ടെ. നമ്മുടെ സവാള ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴഞ്ഞു കിട്ടാൻ വേണ്ടി ഞാനിപ്പോൾ തന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് 2 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴഞ്ഞു കിട്ടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ സവാള ഒന്ന് വഴഞ്ഞു വന്നപ്പോൾ ഞാനൊരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ടായി. അതിൻ്റെ വീഡിയോ കിട്ടിയില്ല, അത് കാരണമാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതേ 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും ഒപ്പം 1 ടീസ്പൂൺ നമുക്ക് എന്ത് ചെയ്യുക മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ സാധാരണ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഈ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മാക്കണം. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ മസാലയുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എന്താ പറയുക കളറ് മാറരുത്, കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യണത് ചിക്കനാണ്. ഞാൻ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തതാണ്. ഇതുപോലെ ഞാൻ എന്നിട്ട് പിച്ചെടുത്തതാണ്, കൈ കൊണ്ട് പിച്ചിയതാണ്. മിക്സിയിൽ അടിച്ചെങ്കിൽ പെട്ടെന്ന് അത് അരഞ്ഞു പോവും, അത് കാരണം ഞാൻ മിക്സിയിൽ അടിച്ചില്ല. നിങ്ങൾക്കൊന്നിലും മുറിച്ചെടുക്കുക അല്ലെങ്കിൽ ഇതുപോലെ പിച്ചെടുക്കാം. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പോ മുളക് പൊടിയോ നിങ്ങൾക്ക് കുറവ് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത്രയാണ് ചേർത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാദിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. നമ്മളുടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബാറ്ററാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1/4 കപ്പ് മൈദയാണ് എടുത്തിട്ട് അത് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം 1 മുട്ടയാണ് ഞാൻ ഉടച്ചൊഴിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഇല്ല, അതിനെക്കാട്ടും കുറവ് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് ഞാൻ ആദ്യം ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ലംസ് ഒന്നും ഇല്ലാത്ത പോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി വേണം. അപ്പോൾ ഇതിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ 1 കപ്പ് വെള്ളം ചേർത്തു. ഇനി നമുക്ക് ദോശത്തവ അടുപ്പത്ത് വയ്ക്കാം. ചൂടാവണ സമയത്ത് ഇതുപോലെ നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റി കൊടുത്താൽ മതിയാവും. ചുറ്റി കൊടുത്തതിന് ശേഷം മാവില്ലാത്ത ഭാഗം ഉണ്ടല്ലോ, ആ മാവില്ലാത്ത ഭാഗത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് വേവിക്കണം, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. ഒരു 1 മിനിറ്റ് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാവും. ഇതിന് മറിച്ചിടുകയൊന്നും വേണ്ട, നേരിട്ട് നമുക്ക് നമ്മുടെ തവയിൽ നിന്ന് എടുക്കാം. ഇനി തവയിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഡയറക്റ്റ് ഇത് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം, പ്ലേറ്റിൻ്റെ താഴെ ഓയിലൊന്ന് പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് വേണം ഇടാൻ. ഇനി നമുക്ക് ആ ചൂടോടെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ ചിക്കൻ്റെ മിക്സ്, ആ ചിക്കൻ്റെ മിക്സ് ഒരു 3 ടേബിൾ സ്പൂണോളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് ഞാൻ മടക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ മടക്കാം. എന്നിട്ട് സൈഡില്ലേ നോക്കൂ, ഈ സൈഡ് ഭാഗം 2 നമുക്ക് ഒന്ന് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കൈയും കൊണ്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തതിന് ശേഷം അറ്റം ഉണ്ടല്ലോ നമ്മുടെ എൻഡ്, ആ അറ്റം ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കോളും, പേടിക്കേണ്ട, ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ അല്ലെങ്കിൽ ദോശയുടെ ബാറ്റർ തികഞ്ഞില്ലെങ്കിൽ ഒരിത്തിരി കൂടി ഉണ്ടാക്കുക. ഇനി നമുക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ടയാണ് 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. കോട്ട് ചെയ്യാൻ വേണ്ടി ബ്രെഡ് ക്രംസ് ആണ്. ഞാനൊരു 5 തൊട്ട് 6 ബ്രെഡ് വരെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേഗം കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ആദ്യം മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. ഞാൻ മുട്ടയിൽ ഉപ്പും കുരുമുളകൊന്നും ചേർത്തിട്ടില്ല.
മുട്ടയിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുട്ടയിൽ മുക്കി അതേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് ഇടുമ്പോൾ പെട്ടെന്ന് ബ്രെഡ് ക്രംസൊക്കെ കട്ട പിടിക്കും. അപ്പോൾ പരമാവധി വേറെ കൈ കൊണ്ട് ഇതുപോലെ കോട്ട് ചെയ്യാൻ ശ്രമിക്കുക. വലത് കൈ കൊണ്ട് മുട്ടയിൽ മുക്കുകയാണെങ്കിൽ ഇടത് കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുക. അങ്ങനെ ഞാൻ എല്ലാം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനൊരു പാനിൽ ഓയിലാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കാതെ നോക്കുക കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും, അത് പലർക്കും പിടിക്കില്ല. അത് കാരണമാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ റോള് ഇട്ട് കൊടുക്കാം. ഞാൻ 2 എണ്ണമാണ് ഇടുന്നത്. പിന്നെ ചിക്കൻ റോൾ ഇട്ടതിന് ശേഷം ഫ്ലെയിം മീഡിയം ടു ലോയിൽ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മളുടെ ആ ഒരു ബ്രൗൺ കളർ, ചിക്കൻ റോളിൻ്റെ കളറാവും വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ട് കൊടുക്കണം. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നോക്കി നോക്ക്, നമ്മളുടെ ചിക്കൻ റോള് കറക്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. എടുത്തിട്ട് ഒന്ന് സ്ട്രെയിനറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ എണ്ണ കളയാൻ വേണ്ടി വെക്കുക. നോക്കിയാൽ നമ്മുടെ ചിക്കൻ റോൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും സിമ്പിളാണല്ലേ, നമുക്ക് കൂടുതൽ പണിയൊന്നുമില്ല, കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ മുറിച്ചൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നോക്കി നോക്കൂ, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്, എന്നാൽ ഉള്ളു നോക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണും വരെ ബൈ ബൈ.